വെൽക്കം ടു സക്സസ് അക്കാഡമീസ് യൂട്യൂബ് ചാനൽ. ഇപ്പോൾ നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SSC CGL MTS CHSL RRB പോലുള്ള എക്സാമുകൾക്ക് ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്ന ടോപ്പിക്കാണ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ഓതേഴ്സ് അവരുടെ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ വിക്രം സെയ്ത്തിൻ്റെ കുറച്ച് വർക്കുകൾ നമുക്ക് നോക്കാം. ദ ഗോൾഡൻ ഗേറ്റ്, എ സ്യൂട്ടബിൾ ബോയ്, an equal music from heaven lake travels through sinking and Tibet and two leaves and the rivered earth. അപ്പോൾ ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വർക്കുകളാണ്. അപ്പം നമ്മൾ ഇതിലെ ഓതേഴ്സിനെ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയും ചോദിക്കാൻ വളരെയേറെ സാധ്യതയുണ്ട്. അടുത്തത് ചേതൻ ഭഗത്, 5 points someone and the 3 mistake of my life, Revolution 2020, one Indian girl, the girl in room 105, one arranged murder, then 400 days, then what young India wants, make India awesome, India positive. അപ്പോൾ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളത് വൺ ഇന്ത്യൻ ഗേൾ, റെവല്യൂഷൻ 2020, 3 mistake of my life, ഇതെല്ലാം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. വൺ നൈറ്റ് at the call center, then 2 states, half girlfriend ഓൾസോ ചോദിച്ചിട്ടുള്ളതാണ്, ചേതൻ ഭഗത്തിൻ്റെ ആണ്. അപ്പോൾ ഇതിൽ 3 mistake of my life, revolution 2020, the one Indian girl, half girlfriend, one night at the call center. ഓക്കെ, അപ്പോൾ ചേതൻ ഭഗത്തിനെ നോട്ട് ചെയ്യുക, ഇതിനു മുമ്പ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് വൺ റസ്കിൻ ബോണ്ടിൻ്റെ വർക്ക്സ് നോക്കാം. ദ റൂം ഓൺ ദ റൂഫ്, vagrants in the valley, rusty runs away, flight of pigeons, the panthers mourn, once upon a moontime, Delhi is not far, Angry River, the woman on platform 8, the grandfather's private zoo, the blue umbrella, too much trouble when the tiger was king, cherry tree. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ളതാണ് ഡൽഹി ഈസ് നോട്ട് ഫാർ ആൻഡ് ചെറി ട്രീ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ചോദിച്ചത് മാത്രമല്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് വൺ അരുന്ധതി റോയ്, ദ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ദ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്, ദ മിനിസ്ട്രി ഓഫ് അറ്റ്മോസ്റ്റ് ഹാപ്പിനെസ്, ദ എൻഡ് ഓഫ് ഇമാജിനേഷൻ, ദ കോസ്റ്റ് ഓഫ് ലിവിങ്, ദ ഗ്രേറ്റ് കോമൺ ഗുഡ്, ഓൾജിബ്ര ഓഫ് ഇൻഫിനിറ്റ് ജസ്റ്റിസ്, വാക്കിംഗ് വിത്ത് ദ കോംറേഡ്സ്, ക്യാപിറ്റലിസം എ ഗോസ്റ്റ് സ്റ്റോറി, ദെൻ വാക്കിംഗ് വിത്ത് ദ കോംറേഡ്സ്, കാശ്മീർ ദ കേസ് ഫോർ ഫ്രീഡം, വാർ ടോക്ക്, പവർ പൊളിറ്റിക്സ്, ആൻ ഓർഡിനറി പേഴ്സൺ ഗൈഡ് ടു എംപയർ. അപ്പോൾ ഇതിൽ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ദ കോസ്റ്റ് ഓഫ് ലിവിങ്, ദ ഗ്രേറ്റർ കോമൺ ഗുഡ്. ഓക്കെ, ദ നെക്സ്റ്റ് വൺ അമീഷ് ത്രിപാഠി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമീഷിൻ്റെ വളരെ ഫേമസ്, വളരെ സുപരിചിതനായിട്ടുള്ള ഒരു റൈറ്ററാണ്. ദ ഇമോർട്ടൽസ് ഓഫ് മെലൂഹ, ദ സീക്രട്ട് ഓഫ് ദി നാഗാസ്, ദ ഓത്ത് ഓഫ് ദി വായുപുത്രാസ്, ലെജൻഡ് ഓഫ് സുഹൽ ദേവ്, ദ കിങ് ഹൂ സേവ്ഡ് ഇന്ത്യ, ഇമ്മോർട്ടൽസ് ഇന്ത്യ, യങ് ഇന്ത്യ, ടൈംലെസ് സിവിലൈസേഷൻ, Dharma, decoding the epics for a meaningful life, then Ram, Sion of Ikshavaku, Sita, warrior of Mithila, Ravan, enemy of Aryavarta, the war of Lanka. വളരെ ഫേമസ് ഇമ്മോർട്ടൽസ് ഓഫ് മെലൂഹ, സീക്രട്ട് ഓഫ് ദി നാഗാസ്, ഓത്ത് ഓഫ് ദി വായുപുത്രാസ്. ഓക്കെ, ദ നെക്സ്റ്റ് വൺ അമിതാഭ് ഘോഷിൻ്റെ ഫേമസ് ആയിട്ടുള്ള വർക്കുകൾ നോക്കാം. ദ സർക്കിൾ ഓഫ് റീസൺ, ദ ഷാഡോ ലൈൻസ്, കൽക്കട്ട ക്രോമസോം, ദ ഗ്ലാസ് പാലസ്, Hungry Tide and Seed Poppies, River of Smoke, Flood of Fire, Gun Island, Jungle Nama. ഇപ്പോൾ ഗൺ ഐലൻഡിനെ വെച്ച് ചോദിച്ചിട്ടുള്ളതാണ്. ഫ്ലഡ് ഓഫ് ഫയർ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ദ നെക്സ്റ്റ് വൺ ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം നമുക്ക്. ദ ഡിസ്കവറി ഓഫ് ഇന്ത്യ, ലെറ്റേഴ്സ് ഫ്രം എ ഫാദർ ടു ഹിസ് ഡോട്ടർ, ഗ്ലിംസസ് ഓഫ് ദി വേൾഡ് ഹിസ്റ്ററി, നമ്മളെല്ലാം വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്. ആൻ ഓട്ടോബയോഗ്രഫി, ദ എസെൻഷ്യൽ റൈറ്റിംഗ് വോളിയം 2, വേർഡ്സ് ഓഫ് ഫ്രീഡം, ഐഡിയാസ് ഓഫ് എ നേഷൻ. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഡോക്ടർ APJ അബ്ദുൽ കലാം, അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക ബുക്കുകൾ നമുക്ക് അറിയാവുന്നതായിരിക്കും. വിങ്സ് ഓഫ് ഫയർ, ദെൻ ഇഗ്നൈറ്റഡ് മൈൻഡ്സ്, ആൻഡ് ഇന്ത്യ 2020, ടേണിംഗ് പോയിന്റ്സ്, ഫെയിലിയർ ഈസ് എ ടീച്ചർ, പെൻഗ്വിൻ പെറ്റിറ്റ്, യു ആർ ബോൺ ടു ബ്ലോസം, Forget Your Future, The Life Tree Poems. APJ Abdul Kalaminte Wings of Fire, Ignited Minds, India 2020, Turning Points, Failure is a Teacher, You Are Born to Blossom, Forget Your Future, The Life Tree Poems. Okay, the next one
ദാദാഭായ് നവറോജി, അദ്ദേഹത്തിൻ്റെ ആണ് പോവർട്ടി ആൻഡ് അൺബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ. അതിലാണ് ഡ്രെയിൻ തിയറി അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ദ വാൺസ് ആൻഡ് മീൻസ് ഓഫ് ഇന്ത്യ കിൻഡിൽ എഡിഷൻ, ദ പാഴ്സി റിലീജിയൻ, ദ യൂറോപ്യൻ ആൻഡ് ഏഷ്യാറ്റിക് റേസസ്, പോവർട്ടി ഓഫ് ഇന്ത്യ, പേപ്പേഴ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ്. അതിൽ പോവർട്ടി ആൻഡ് അൺബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ വളരെ നോട്ടബിൾ വർക്കാണ് അദ്ദേഹത്തിൻ്റെ. ഓക്കെ, ദ നെക്സ്റ്റ് വൺ R.K. നാരായണൻ സ്വാമി ആൻഡ് ഫ്രണ്ട്സ്, ദ ബാച്ചിലർ ഓഫ് ആർട്സ്, ദ ഡാർക്ക് റൂം, ദ ഇംഗ്ലീഷ് ടീച്ചർ മിസ്റ്റർ സമ്പത്ത്, then financial expert waiting for the Mahatma, the guide, the man eater of Malgudi, the vendor of sweets, then the painter of science, a tiger for Malgudi, talkative man, the word of Nagaraj, grandmother's tale. ഇപ്പോൾ ഇത്രയും R.K. നാരായണയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് ആണ്. ദ നെക്സ്റ്റ് വൺ സൽമാൻ റുഷ്ദിയുടെ നോക്കാം. ദ ഗ്രൗണ്ട് ബെനീത്ത് ഹെർ ഫീറ്റ്, ഫ്യൂരി ആൻഡ് ഷാലിമാർ ദ ക്ലൗൺ, ദ എൻചാൻട്രസ് ഓഫ് ഫ്ലോറൻസ്, 2 years 8 months and 28 nights, The Golden House, Quixote and Victory City, Grimace and Midnight Children, Shame, The Standing versus The Moose Last Sign. ഇപ്പോൾ സൽമാൻ റുഷ്ദിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള വർക്കാണ്, നിങ്ങൾ ജസ്റ്റ് നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ദ നെക്സ്റ്റ് വൺ ഖുഷ്വന്ത് സിംഗിൻ്റെ നോക്കാം. മാർക്ക് ഓഫ് വിഷ്ണു ആൻഡ് അതർ സ്റ്റോറീസ്, ഹിസ്റ്ററി ഓഫ് സിഖ് ആൻഡ് Train to Pakistan, The Voice of God and Other Stories, I Shall Not Hear the Nightingale, and The Sikh Today, The Fall of the Kingdom of the Punjab. അപ്പോൾ ഖുഷ്വന്ത് സിംഗിൻ്റെ വളരെ ഫേമസ് ആയി ട്രെയിൻ ടു പാകിസ്ഥാൻ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ദെൻ ശശി തരൂർ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ ശശി തരൂരിൻ്റെ വർക്കുകൾ. അംബേദ്കർ എ ലൈഫ്, ബുക്ക്ലെസ് ഇൻ ബാഗ്ദാദ്, ആൻഡ് ഇന്ത്യ ഫ്രം മിഡ് നൈറ്റ് ടു ദ മില്ലേനിയം, ഇഗ്നോറിയസ് എംപയർ, നെഹ്റു, ദ ഇൻവെൻഷൻ ഓഫ് ഇന്ത്യ, ദ പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്റർ, വൈ ഐ ആം എ ഹിന്ദു. എപ്പോഴും ചോദിക്കുന്ന വൈ ഐ ആം എ ഹിന്ദു, അതാണ് ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ ഞാൻ കണ്ടേക്കുന്നത്. ഓക്കെ, ദെൻ നമ്മൾ കുറച്ച് വ്യക്തികളെ മാത്രം എടുത്തിട്ടുള്ളൂ. അത് പ്രീവിയസ് ഇയറിൽ ചോദിച്ച വ്യക്തികളാണ്. അപ്പോൾ അവരുടെ ഒരു പർട്ടിക്കുലർ വർക്കാണ് ചോദിച്ചേക്കുന്നത്. പക്ഷേ ഞാൻ അവരുടെ ഫേമസ് ആയിട്ടുള്ള വർക്കുകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു റിവിഷനായിട്ട് CGLന് വേണ്ടിയും CHSLന് വേണ്ടിയും RRB MTS പോലെയുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഹെൽപ്ഫുൾ ആവണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ലൈക്കും കൂടി ചെയ്യണം. ഓക്കെ, ബൈ ഫ്രം സക്സസ് അക്കാഡമി.